कृष्णा माता जी। हरे कृष्णा हरे हरे कृष्ण। कृष्णा कृष्णा हरे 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 राम हरे कृष्ण। हरे कृष्णा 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 हरे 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 राम हरे कृष्णा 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 हरे राम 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 राम। ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ സ്കൂൾ മാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഭഗവാന്റെ ശ്രീമദ് ഭാഗവതത്തിലെ പ്രാർത്ഥനകളില് ഇന്ന് നമ്മൾ കാണുന്നത് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകളാണ്. അപ്പോൾ ഈ പ്രാർത്ഥനകൾ വരുന്നത് 8ാമത്തെ സ്കന്ധത്തില്, ശ്രീമദ് ഭാഗവതത്തില് 8ാമത്തെ സ്കന്ധത്തില് 3ാമത്തെ അധ്യായം ശ്ലോകം 2 മുതൽ 29 വരെയാണ് നമ്മള് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ കാണുന്നത്. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतपदकमलं श्रीगुरुं वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगण ललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्त राधा कान्त नमोऽस्तुते। तप्त काञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनीति नामिने। नमस्ते सरस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादि पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा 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 हरे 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 राम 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 हरे हरे। हरे कृष्णा माता जी। हरे कृष्णा हरे कृष्णा माता जी. हरे നമുക്ക് कृष्ण माता जी। ഹരേ കൃഷ്ണ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ. അപ്പോ ഇത് 8ാമത്തെ സ്കന്ധത്തിലാണ് വരുന്നത്. ഇതിനു മുമ്പ് ഉള്ള സ്കന്ധങ്ങളിലെല്ലാം പരിഷത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയോട് ഒരു മന്വന്തരെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആദ്യം സ്വയംഭുവ മനുവിന്റെ ആ മന്വന്തരയിലുള്ള ഭഗവാന്റെ അവതാരങ്ങളും എല്ലാം വർണ്ണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സ്വയംഭുവ മനുവിന്റെ മക്കൾ, അവരുടെ മക്കൾ, അങ്ങനെ ഓരോ മക്കളെ കുറിച്ചും അവരുടെ ആ ഡൈനാസ്റ്റിയെ കുറിച്ചും ഓരോ ഡൈനാസ്റ്റിയിലും ഭഗവാൻ എങ്ങനെയാണ് മന്വന്തര അവതാരങ്ങളായിട്ട് വരുന്നത്, ഏതൊക്കെയാണ് എന്നൊക്കെ വർണ്ണിച്ചുകൊണ്ടിരുന്നു. അപ്പൊ 8ാമത്തെ സ്കന്ധമായപ്പോ പരിഷത്ത് മഹാരാജാവ് ചോദിക്കുകയാണ് ഭഗവാന്റെ ജന്മവും കർമ്മവും അത് മറ്റുള്ള മന്വന്തരങ്ങളിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഓരോ മന്വന്തരയിലും ഭഗവാൻ വരുന്നതിനെ കുറിച്ചും ഓരോ മന്വന്തരയിലുള്ള ഇന്ദ്രൻ ആരാണ്, ആരാണ് ഓരോ മന്വന്തരയിലുള്ള ഋഷിമാരാരാണ്, ഓരോ മനുവിന്റെയും മക്കൾ ആരാണ്, ആരാണ് ഓരോ മന്വന്തരയിലും മനുവായിട്ടിരിക്കുന്നത്, അങ്ങനെ ഇതെല്ലാം വിശദീകരിച്ചു. അപ്പോഴാണ് 4ാമത്തെ മന്വന്തരയുടെ കാര്യം ഇദ്ദേഹം പറയുന്നുണ്ട്. 8ാം സ്കന്ധത്തില് ആദ്യം 4ാമത്തെ മന്വന്തരയിലെ കാര്യം പറയുമ്പോൾ 4ാമത്തെ മന്വന്തരയില് അവതാരമായിട്ട് ഹരിയാണ് വരുന്നത് എന്ന് പറയുന്നു. ആ ഹരി വന്ന് ഗജേന്ദ്രനെ സംരക്ഷിച്ചു. ഗജേന്ദ്രനെ മുതലയിൽ നിന്ന് രക്ഷിച്ചു മുക്തി കൊടുത്തു എന്ന് ശുകദേവ ഗോസ്വാമി ഒറ്റ വരിയിൽ ഇങ്ങനെ പറയും. ഇത് കേൾക്കുമ്പോഴാണ് പരിഷത്ത് രാജാവ് ചോദിക്കുന്നത് ഗജേന്ദ്രനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കാനായിട്ട് ആരായി. അങ്ങനെയാണ് ഗജേന്ദ്ര മോക്ഷത്തെ കുറിച്ച് ശുകദേവ ഗോസ്വാമി പരിഷത്ത് മഹാരാജാവിന് വർണ്ണിച്ചു കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ വരുന്നത് 4ാമത്തെ മന്വന്തരയിലാണ് ഗജേന്ദ്രൻ മോക്ഷം നടക്കുന്നത്. അപ്പൊ 4ാമത്തെ മന്വന്തര എന്ന് പറഞ്ഞാൽ 4ാമത്തെ മനു.
നമുക്കറിയാം ബ്രഹ്മാവിന്റെ ഒരു ദിവസം 14 മനുവാണ് വരുന്നത്. അപ്പൊ ഈ 14 മനുവില് ഈ 4-മത്തെ മന്വന്തരയിലെ കാര്യങ്ങളാണ് വർണ്ണിക്കുന്നത്. അപ്പൊ 4-മത്തെ മനുവില് ഹരിയാണ് മന്വന്തര അവതാരമായിട്ട് ഭഗവാന് പല അവതാരങ്ങളുണ്ടല്ലേ, ലീലാവതാരം, ഗുണാവതാരം, അങ്ങനെ മന്വന്തര അവതാരവും വരുന്നുണ്ട്. അപ്പൊ ആ മന്വന്തര അവതാരത്തില് 4-മത്തെ മന്വന്തരയില് ഹരി വന്ന് ഗജേന്ദ്രനെ സംരക്ഷിക്കുന്നു എന്ന്, മുതലയിൽ നിന്ന് രക്ഷിക്കുന്നു എന്ന് പറയും. അങ്ങനെ പരിശുദ്ധ രാജാവിന്റെ ആ ചോദ്യങ്ങൾക്ക് ഉത്തരമായിട്ട് ശിവദേവ ഗോസ്വാമി ഗജേന്ദ്രന്റെ കുറിച്ച് വർണ്ണിക്കുകയാണ്. അപ്പൊ ഈ വർണ്ണന തുടങ്ങുന്നത് തന്നെ ആദ്യം ഗജേന്ദ്രൻ എവിടെയായിരുന്നു, ഗജേന്ദ്രൻ വസിച്ചിരുന്ന ആ ഒരു വാസസ്ഥലത്തെ നല്ല രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ശ്രീമദ് ഭാഗവതത്തിൽ. അപ്പൊ ഇവിടെ ഗജേന്ദ്രൻ ഉയർന്ന ഗ്രഹത്തില്, ഈ സ്വർഗലോകം പോലുള്ള നല്ല സൗന്ദര്യമുള്ള ഒരുപാട് സുഖസൗകര്യങ്ങളുള്ള ഒരു ഗ്രഹത്തില് അവിടെ ഉള്ള ത്രികുട എന്ന ഒരു വനപ്രദേശത്തായിരുന്നു നമ്മുടെ ഗജേന്ദ്രൻ താമസിച്ചിരുന്നത്. അപ്പൊ ഈ ത്രികുട എന്ന വനപ്രദേശത്തില് 3 ഉയർന്ന പർവ്വത ശിഖരങ്ങൾ ഉണ്ടായിരുന്നു. ഈ ഓരോ പർവ്വത ശിഖരങ്ങളും ചിലത് വെള്ളി കൊണ്ടുള്ളതാണ്, ചിലത് സ്വർണം കൊണ്ടുള്ള ശിഖരം, പിന്നെ ഇരുമ്പ് കൊണ്ടുള്ള സ്വർണ്ണ ശിഖരം. അങ്ങനെ ഈ 3 സ്വർണ്ണ ശിഖരങ്ങളുടെയും ഈ പർവ്വത ശിഖരങ്ങളിലും ആ സ്ഥലത്തെ ഒരുപാട് ഭംഗിയുള്ളതാക്കി. കൂടാതെ അവിടെയുള്ള ഈ നദികളെ കുറിച്ച് വർണ്ണിക്കുന്നു, വെള്ളച്ചാട്ടം. കൂടാതെ ഈ ശിഖരങ്ങളെല്ലാം ഈ പർവ്വത ശിഖരങ്ങളില് പാൽക്കടലിന് ചുറ്റുമാണ് നിൽക്കുന്നത്. അപ്പൊ ഈ പാൽക്കടലിലുള്ള തിരകൾ വന്ന് വരുമ്പോൾ അവിടെ ഒരുപാട് രത്നങ്ങളാണ് ഉണ്ടാകുന്നത്. രത്നങ്ങളെല്ലാം തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു സൗന്ദര്യത്തെ നല്ല രീതിയിൽ ആ സ്ഥലങ്ങളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്നുണ്ട്. അവിടുത്തെ താഴ്വരയില് ഒരുപാട് വന്യമൃഗങ്ങളും നല്ല സുന്ദരമായിട്ടുള്ള പൂന്തോട്ടവും പക്ഷികളുടെ ഗാനങ്ങളും അതെല്ലാം വർണ്ണിക്കുന്നു ത്രികുട എന്ന ആ വനത്തിൽ, ആ ഒരു സ്ഥലത്ത്. അപ്പൊ ഈ ത്രികുട എന്ന സ്ഥലത്ത് വളരെ മനോഹരമായിട്ടൊരു പൂന്തോട്ടമുണ്ട്. അതാണ് ഋതുമത്ത് എന്ന സ്ഥലം. അപ്പൊ ഈ ഋതുമത്ത് എന്ന് പറയുന്നത് വരുണദേവന്റെ സ്ഥലമാണ് ഇതെല്ലാം. അപ്പൊ അവിടെയും വളരെ സൗന്ദര്യമുള്ള നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരുപാട് മരങ്ങളും ചെടികളും പൂക്കളും പക്ഷികളും ഒക്കെ ആയിട്ട് നല്ല ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലം. നല്ല കദംബ വൃക്ഷത്തിൽ നിന്ന് വരുന്ന സുഗന്ധവും എല്ലാം കൊണ്ടും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമായിരുന്നു. അപ്പൊ ഇതെല്ലാം വർണ്ണിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഇതെല്ലാം സൃഷ്ടിച്ചതാരാണ്? ഭഗവാനാണല്ലേ. അപ്പൊ ആ ഭഗവാന് പറയുന്നുണ്ട്, എന്റെ വെറും ഒരു അംശം കൊണ്ടാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്. അപ്പൊ ഇത്രയും മനോഹരമായ സ്ഥലം അദ്ദേഹത്തിന്റെ വെറും അംശം കൊണ്ട് സൃഷ്ടിച്ചു എന്ന് പറയുമ്പോൾ എത്ര സുന്ദരമായിരിക്കും അദ്ദേഹത്തിന്റെ യഥാർത്ഥ സൃഷ്ടി, ആത്മീയ ലോകവും. കൂടാതെ ആ ഭഗവാൻ തന്നെ എത്ര വലിയവനാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ഈ സ്ഥലത്തായിരുന്നു നമ്മളുടെ ഗജേന്ദ്രൻ താമസിച്ചിരുന്നത്. സ്വർഗീയമായിട്ടുള്ള ഈ ഒരു പൂന്തോട്ടത്തിൽ ഗജേന്ദ്രൻ താമസിക്കുകയാണ്. അപ്പൊ ഗജേന്ദ്രൻ ഒറ്റയ്ക്കല്ല, ഗജേന്ദ്രന്റെ കൂടെ ഒരു വലിയ ഫാമിലി ഉണ്ട്. ഒരുപാട് പിരിയാനകളും ഒക്കെ ആയിട്ട് അവിടുത്തെ ആനകളില് നേതാവായിരുന്നു ഗജേന്ദ്രൻ. അപ്പൊ ഈ ഗജേന്ദ്രൻ നടന്നു വരുമ്പോൾ തന്നെ ഗജേന്ദ്രന്റെ ആ പദവിന്യാസം കേൾക്കുമ്പോഴേ വന്യമൃഗങ്ങളെല്ലാം ഓടിപ്പോകുമായിരുന്നു. കൂടാതെ ഈ ത്രികുട എന്ന സ്ഥലം മൊത്തവും വിറയ്ക്കുമായിരുന്നു ഈ ഗജേന്ദ്രന്റെ വരുമ്പോൾ തന്നെ. എല്ലാവരുമായിട്ട് ഇങ്ങനെ കൂട്ടത്തോടെ വരികയാണ്. അങ്ങനെ ഗജേന്ദ്രൻ ഒരിക്കൽ തന്റെ പിടിയാനകളും കുടുംബമൊക്കെ സമേതമായിട്ട് കുറെ നടന്ന് ദാഹിച്ച് നദിക്കരയിലേക്ക് എത്തുന്നു. അപ്പൊ നദിക്കരയിൽ എന്ന് പറയുമ്പോൾ താമര കൊയ്യുകയായിരുന്നു. അത് താമര
പൊയ്കയില് വന്ന് കുളിക്കുകയാണ്. ഗജേന്ദ്രൻ ഇവിടെ കുളിക്കാൻ ഇറങ്ങുമ്പോ ആം, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഗജേന്ദ്രൻ അവിടെ കുളിക്കാനൊക്കെ കാരണം കരയിലുള്ള ജീവിയാണ് ഗജേന്ദ്രൻ. അപ്പൊ ഈ വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഗജേന്ദ്രൻ ഉണ്ടാവും. പക്ഷെ എന്നിട്ടും സന്തോഷത്തോടു കൂടി ആ വെള്ളത്തിൽ ഇറങ്ങി ഗജേന്ദ്രൻ തന്റെ കുടുംബാംഗങ്ങളെ എല്ലാരെയും ആസ്വദിപ്പിക്കുകയാണ്. ഗജേന്ദ്രൻ അവിടുന്ന് തുമ്പിക്കൈയിൽ വെള്ളമൊക്കെ എടുത്ത് ബാക്കിയുള്ള കുടുംബാംഗങ്ങളുടെ നേരെ വെള്ളം എറിഞ്ഞ് ആനന്ദിക്കുകയാണ്. അപ്പൊ ഈ ഒരു കാര്യത്തെ നമ്മുടെ ഇതിന്റെ പർപ്പോട്ടില് പ്രഭുപാദർ പറയുന്നുണ്ട്. ഇതിലൊരു കമ്പാരിസൺ ശുഭദേവ് ഗോസ്വാമി തന്നെ ഇതിനെ ഒരു കമ്പാരിസൺ കൊടുക്കുന്നുണ്ട്. ഗജേന്ദ്രൻ ഇങ്ങനെ ആസ്വദിക്കുന്നത്, അതായത് വെള്ളത്തില് ഇറങ്ങി ഗജേന്ദ്രൻ ഈ കുടുംബങ്ങളുമായി ആസ്വദിക്കുന്നത് ഒരു ഭൗതികവാദികൾ ആസ്വദിക്കുന്ന പോലാണ്. ഇപ്പൊ ഭൗതികവാദികൾ എന്ന് പറയുമ്പോൾ അവര് തങ്ങളുടെ കുടുംബാംഗങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് രാവിലെ ഇറങ്ങി കഷ്ടപ്പെടുകയാണ്. എല്ലാരും കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ജീവിക്കാൻ ഒരറ്റത്തു നിന്ന് മറ്റൊരറ്റം കൂട്ടിമുട്ടിക്കാനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരത് ആസ്വദിക്കുകയാണ്. കാരണം എന്റെ കുടുംബത്തിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത് എന്നുള്ള ചിന്തയിൽ അവർ ആസ്വദിക്കുകയാണ്. അതേപോലെയാണ് ഇവിടെ ഗജേന്ദ്രൻ വെള്ളത്തിലിറങ്ങി തന്റെ കുടുംബാംഗങ്ങളെ സന്തോഷിപ്പിക്കാൻ ആ വെള്ളത്തിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് അവരുടെ നേരെയൊക്കെ ഇങ്ങനെ എറിയുന്നതായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഗജേന്ദ്രൻ കരയിലെ രാജാവായിരുന്നു. രാജാവായി നിൽക്കുന്ന ഒരു സമയമാണ്. ഒരു ശത്രുക്കളും ഇല്ല. അത് വേറെ മൃഗങ്ങൾ, വന്യമൃഗങ്ങൾ എന്ന് പറയുമ്പോൾ ഇപ്പം സിംഹമായാലും കടുവയായാലും ഗജേന്ദ്രൻ വരുന്നത് കണ്ടാൽ അവരെല്ലാം ഓടിപ്പോകുമായിരുന്നു. അത്രയും പ്രഗത്ഭനായിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഗജേന്ദ്രൻ. അപ്പോ അങ്ങനെ ഇരുന്ന ഗജേന്ദ്രനാണ് ഈ ഒരു നദിയിലിറങ്ങി കുളിക്കാൻ നിന്നപ്പോൾ ആര് വരുന്നത്? ആരാണ് വരുന്നത്? ഗജേന്ദ്രൻ. മുതല ഒരു മുതല വന്ന് കടിക്കുകയാണ് അല്ലെ. അപ്പൊ ഗജേന്ദ്രൻ ഇങ്ങനെ സന്തോഷിച്ചിരുന്നപ്പോഴാണ് ഈ മുതല വന്ന് ഗജേന്ദ്രന്റെ കാലിൽ കടിക്കുന്നത്. അപ്പൊ ഇവിടെയും ഒരു കമ്പാരിസൺ പറയുന്നുണ്ട്. ഈ ഭൗതിക ലോകത്തും ഇതുപോലാണ്. നമ്മൾ വിചാരിക്കും നമ്മളെല്ലാരും സന്തോഷിച്ച് ആസ്വദിച്ച് കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാരുമായിട്ട് നല്ല രീതിയിൽ നമുക്ക് നല്ല ജോലി, നല്ല പൊസിഷൻ, അംഗീകാരം, നമ്മൾ എല്ലാരുമായിട്ട് സന്തോഷിച്ച് കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വരുന്നത്. അത് അസുഖങ്ങളായിട്ടായിരിക്കാം, നമ്മളുടെ ഏറ്റവും അടുത്ത ആൾക്കാരുടെ വേർപിരിയൽ കൊണ്ടായിരിക്കാം, അങ്ങനെ പല പല ചിലപ്പം സാമ്പത്തികമായിട്ടുള്ള പെട്ടെന്ന് തകർച്ചകൾ ഉണ്ടാകാം. അങ്ങനെ ഭൗതിക ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരികയാണ്. അതുപോലാണ് ഗജേന്ദ്രന് സംഭവിച്ചത്. ഗജേന്ദ്രൻ അവിടെ ആസ്വദിച്ച് തന്റെ കുടുംബാംഗങ്ങളുമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു അപകടം അദ്ദേഹത്തിന് സംഭവിക്കുന്നത്. ഈ മുതല വന്ന് അദ്ദേഹത്തെ ഈ ഗജേന്ദ്രന്റെ കാലിൽ വന്ന് കടിക്കുന്നത്. അപ്പൊ ഈ ഗജേന്ദ്രനെ കരയില് വളരെ ശക്തിമാനായിരുന്നു. വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഗജേന്ദ്രന്റെ സ്ഥലമല്ല അത്, വെള്ളമല്ല, കരയിലായിരുന്നു ഗജേന്ദ്രന് പറ്റിയ സ്ഥലം. ഇപ്പൊ ഈ മുതല കരയിലായിരുന്നു ഗജേന്ദ്രനെ കടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ആ മുതലയിൽ നിന്ന് പെട്ടെന്ന് ഗജേന്ദ്രന് രക്ഷപ്പെടാം. മുതലയെ കൊല്ലാൻ വരെ ശക്തനായിരുന്നു. പക്ഷെ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ, വെള്ളം എന്ന് പറഞ്ഞാല് അവിടെ മുതലയുടെ സ്ഥലമാണ്. മുതല വെള്ളത്തിൽ ജീവിക്കുമ്പോൾ മുതലയ്ക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലമാണ് വെള്ളത്തിൽ നിൽക്കുക. അപ്പൊ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഗജേന്ദ്രന്റെ ശക്തി ക്ഷയിച്ചു വരികയും ഗജേന്ദ്രന് മാനസികവും ശാരീരികവുമായിട്ട് ഗജേന്ദ്രൻ ക്ഷയിക്കുകയാണ്. കാരണം ഈ പിടിവലി ഒന്നും രണ്ടും ദിവസമല്ല, 1000 വർഷത്തോളം ഗജേന്ദ്രൻ ഈ മുതല കടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. ഗജേന്ദ്രൻ പല പ്രാവശ്യം രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഗജേന്ദ്രന്റെ കുടുംബാംഗങ്ങളും എല്ലാരും രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും അവർക്കും സാധിച്ചില്ല. എല്ലാരും കരയുകയാണ്. അപ്പൊ ഗജേന്ദ്രന് മനസ്സിലായി തനിക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. സ്വന്തമായിട്ട് ട്രൈ ചെയ്തിട്ട് നടക്കുന്നില്ല, ബന്ധുക്കളെല്ലാം ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. അപ്പോ ഗജേന്ദ്രൻ ഇടയ്ക്ക് വിചാരിച്ചു കുറച്ചു കഴിയുമ്പോൾ ഈ മുതല തന്നെ പൊയ്ക്കോളും എന്ന് വിചാരിച്ചു. പക്ഷെ 1000 വർഷത്തോളമായിട്ട് ഈ പിടിവലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു യുദ്ധം കണ്ടിട്ട്, ഗജേന്ദ്രനും മുതലയുമായിട്ടുള്ള ഈ ഒരു യുദ്ധം കണ്ടിട്ട് ദേവന്മാര് പോലും അതിശയിച്ചു പോയി. അപ്പൊ ഈ കരയിലെ മൃഗമായിട്ടുള്ള ഗജേന്ദ്രനും വെള്ളത്തിലുള്ള മൃഗമായിട്ടുള്ള മുതലയും തമ്മില്
ഉള്ള യുദ്ധം വരുമ്പോൾ വെള്ളത്തിലാണ് യുദ്ധം നടക്കുന്നതെങ്കിൽ അവിടെ ക്രോക്കഡൈൽ, അതായത് നമ്മുടെ മുതലയ്ക്കാണ് കൂടുതൽ ആം, എന്താണ് കൂടുതൽ സൗകര്യം. ശക്തി. ശക്തി കിട്ടുന്നത് മുതലയ്ക്കാണ്. കാരണം വെള്ളത്തില് അതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും വെള്ളത്തിലുള്ള മുതലയ്ക്ക് ആ ഉത്സാഹമെല്ലാം കൂടിക്കൂടി വരികയാണ്. പക്ഷെ ഗജേന്ദ്രൻ ശാരീരികവും മാനസികവുമായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഗജേന്ദ്രൻ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ ഉള്ള അവസ്ഥയാണ്. അപ്പോഴാണ് ഗജേന്ദ്രൻ ചിന്തിക്കുന്നത്, ഈ ബന്ധുക്കളും എന്റെ സുഹൃത്തുക്കളും ഇവർക്ക് ആർക്കും ഈ മുതലയിൽ നിന്ന് എന്നെ രക്ഷിക്കാൻ കഴിയുന്നില്ല. എന്റെ ഈ കരയുന്ന ഭാര്യമാര്, പിടിയാനകൾ, അവർക്കും എന്നെ രക്ഷിക്കാൻ സാധിക്കുന്നില്ല. ഇനി എനിക്ക് ശരണം ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് ഭഗവാനാണ്. എല്ലാവരുടെയും പരമ ശരണം പ്രാപിക്കേണ്ടതായിട്ടുള്ള സ്ഥലം അത് ഭഗവാനെ മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ശക്തി, അദ്ദേഹത്തിന് മാത്രമേ എന്നെ രക്ഷിക്കാനുള്ള ശക്തിയുള്ളൂ. ഈ ഏറ്റവും വലിയ അപകടമായിട്ടുള്ള ഈ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ സഹായത്തിനായി ഞാൻ അദ്ദേഹത്തെ പ്രാർത്ഥിക്കട്ടെ എന്ന് ഗജേന്ദ്രൻ ചിന്തിക്കും. അപ്പോൾ ഗജേന്ദ്രന് ഒരു മൃഗമായിട്ടും ആ സമയത്ത്, ഈ സമയം എന്ന് പറഞ്ഞാൽ മരണം അടുത്ത് നിൽക്കുന്ന സമയമാണ്, ആ സമയത്ത് തന്നെ ഗജേന്ദ്രന് ഭഗവാനെ ചിന്തിക്കാൻ സാധിച്ചു. അത് മൃഗത്തിന്റെ ശരീരത്തിലിരുന്ന ഗജേന്ദ്രന് ഭഗവാനെ ചിന്തിക്കാൻ സാധിച്ചു. എങ്ങനെ സാധിച്ചു? കാരണം ഗജേന്ദ്രൻ കഴിഞ്ഞ ജന്മം ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവായിരുന്നു. ഇന്ദ്രദ്യുമ്നൻ എന്ന രാജാവ് പാണ്ഡ്യ ഡൈനാസ്റ്റിയിൽ, നമ്മളുടെ ദക്ഷിണ ഭാരതത്തിലുള്ള പാണ്ഡ്യ ഡൈനാസ്റ്റിയിൽ വരുന്ന ഒരു രാജാവായിരുന്നു ഇന്ദ്രദ്യുമ്നൻ. അപ്പൊ ഈ ഇന്ദ്രദ്യുമ്ന രാജാവ് ഇദ്ദേഹം വലിയ ഭക്തനായിരുന്നു, ഭഗവാന്റെ ഭക്തനായിരുന്നു. നല്ല രീതിയിലാണ് തന്റെ രാജ്യത്തെ എല്ലാം ഭരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം വയസ്സായപ്പോൾ തന്റെ രാജഭാരത്തിൽ നിന്നും റിട്ടയർ ആവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം തന്റെ രാജ്യവും സമ്പാദ്യവും എല്ലാം മക്കളെ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ധ്യാനിക്കാനായിട്ട് മലയ പർവ്വതത്തിലേക്ക് പോവുകയാണ്. ഒരു താടിയൊക്കെ വളർത്തി ജടാധാരിയായിട്ട് അദ്ദേഹം കഠിന തപസ്ചര്യ ചെയ്യാൻ മലയ പർവ്വതത്തിലേക്ക് പോയി. അങ്ങനെ അദ്ദേഹം തപശ്ചര്യയുടെ ഭാഗമായിട്ട് മൗനവ്രതവും ആചരിക്കുകയാണ്. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അഗസ്ത്യ ഋഷിയും തന്റെ ശിഷ്യന്മാരുമായിട്ട് അവിടെ വരുന്നത്. അപ്പൊ ഇന്ദ്രദ്യുമ്നൻ അവിടെ ധ്യാനത്തിൽ ഇരുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ ഇവരെ കണ്ടില്ല. അഗസ്ത്യ മഹർഷിയെയും ശിഷ്യന്മാരെയും കണ്ടില്ല. പക്ഷെ അത് അഗസ്ത്യ മഹർഷിക്ക് അത് ഭയങ്കര ഒരു ഇൻസൾട്ട് ആയിട്ട് തോന്നി. അദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യം വന്നു. താനും തന്റെ ശിഷ്യന്മാരും വന്നിട്ട് ഈ വ്യക്തിക്ക് എങ്ങനെ ഒരു മര്യാദ ഇല്ലല്ലോ, തന്നെ കണ്ടിട്ട് അത് ബഹുമാനിക്കണം എന്നുള്ളൊരു മര്യാദ ഇല്ലല്ലോ എന്ന് ചിന്തിച്ച് അദ്ദേഹം ഒരുപാട് ദേഷിക്കും. ഒരു മര്യാദയില്ലാത്ത രാജാവാണല്ലോ ഇദ്ദേഹം, വിദ്യാഭ്യാസം ഇല്ലാത്തവനെ പോലെയാണല്ലോ പെരുമാറുന്നത്. ഒരു ഗസ്റ്റ്, ഒരു അതിഥി വീട്ടിലേക്ക് വരുമ്പോ എങ്ങനെയാണ് അവരെ സ്വീകരിക്കേണ്ടതെന്ന് ഉള്ള കാര്യം പോലും അറിയില്ല. ഒരു ബ്രാഹ്മണനെയാണ് ഇദ്ദേഹം അപമാനിച്ചിരിക്കുന്നത്. ഒരു ആനയെ പോലെ പെരുമാറിയത് കൊണ്ട് അടുത്ത ജന്മം നീ ഒരു ആനയായി മാറട്ടെ എന്ന് ശപിക്കുകയാണ് അഗസ്ത്യ മഹർഷി ഇന്ദ്രദ്യുമ്ന രാജാവിനെ. അങ്ങനെ ഇന്ദ്രദ്യുമ്ന രാജാവിനെ ആനയാകട്ടെ എന്ന് ശപിച്ചിട്ട് ഇദ്ദേഹം പോവുകയാണ്. അപ്പൊ ഈ ശാപത്തിന് ശേഷം ഇദ്ദേഹം ഇത് മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹം ഒരു ഭാവവ്യത്യാസവും ഇല്ല. അദ്ദേഹം അത് ഇത് ഭഗവാന്റെ ഇച്ഛയാണ് എന്നുള്ള ചിന്ത മാത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് അടുത്ത ജന്മം ഗജേന്ദ്രനായിട്ട് മാറുന്നത്. അഗസ്ത്യ ഋഷിയുടെ ഈ ഒരു ശാപം ശരിക്കും അദ്ദേഹത്തിന് എന്താണ്, ഒരു അനുഗ്രഹമായിരുന്നു. ഇപ്പൊ ഈ ഒരു ശാപം ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് വർഷം അദ്ദേഹം ഇതുപോലെ ധ്യാനിച്ചിരുന്നതിന് ശേഷമേ ഭഗവാനെ സമീപിക്കാൻ പറ്റിയിരുന്നുള്ളൂ. പക്ഷെ ഈ ഒരു ശാപം കാരണം ഒറ്റ ജന്മം കൊണ്ട് ആനയായിട്ട് ജനിച്ചു. അങ്ങനെ ആനയുടെ ആ ജന്മം കൊണ്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ അടുത്ത് പോകാനുള്ള അവസരം ലഭിച്ചു. അപ്പൊ ഭഗവാൻ എപ്പോഴും അങ്ങനെയാണ്. ഭഗവാന്റെ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അത് ഭഗവാന്റെ ശാപം പോലും, നമുക്ക് ഭക്തന്മാർക്ക് കിട്ടുന്ന ശാപം പോലും അത് ഭഗവാന്റെ വലിയ അനുഗ്രഹമാണ്.
ഈ ആനയുടെ ജന്മം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതുവരെ ചെയ്ത എന്തെങ്കിലും പാപ പ്രതികരണങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഇല്ലാതായി പോയി. അങ്ങനെ വൈകുണ്ഠത്തിലേക്ക് തന്നെ അദ്ദേഹത്തിന് പോകാൻ സാധിച്ചു. അതാണ് നമ്മുടെ ഭക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കുന്നതല്ല. അത് അടുത്ത ജന്മത്തിലും ഇപ്പോ ഇന്ദ്രദ്യുമ്ന രാജാവായിട്ടിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് ഭക്തിയുത സേവനം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത ജന്മം ഒരു ആനയായിട്ട് ജനിച്ചപ്പോൾ അവസാന നിമിഷത്തിൽ അദ്ദേഹത്തിന് ഭഗവാനെ ഓർമ്മ വന്നു. ആ ശരീരത്തിൽ തന്നെ, ഒരു ആനയുടെ ശരീരത്തിൽ ഇരുന്നിട്ട് തന്നെ ആ ആരും അഭയമില്ല എന്ന് കണ്ടപ്പോൾ ആണ് അദ്ദേഹം ചിന്തിച്ചത്, ഇത് എനിക്ക് അഭയം തരാനായിട്ട് ഒരേ ഒരു വ്യക്തിയെ സാധിക്കൂ, അത് ഭഗവാനാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം പ്രാർത്ഥനകൾ അർപ്പിക്കുകയും. അപ്പൊ ഈ പ്രാർത്ഥനകള് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ, ഈ ഗജേന്ദ്രന്റെ അങ്ങനെയാണ് ഇദ്ദേഹം പ്രാർത്ഥനകൾ അർപ്പിക്കുന്നത്. അപ്പൊ ഈ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ പ്രാർത്ഥന എങ്ങനെയാണ് പഠിച്ചത്? ആ ഈ ഭഗവാനെ എങ്ങനെ പ്രാർത്ഥിക്കണം എന്നുള്ളത് കഴിഞ്ഞ ജന്മം അദ്ദേഹം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഒരു ആനയായപ്പോൾ പോലും അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നു. അതാണ് നമ്മൾ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം പറയുന്നില്ലേ, നേഹാവിക്രമനാസ്തോസ്തി പ്രത്യവായോന വിദ്യത്തെ സ്വൽപ്പമഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോ ഭയാത്. നമ്മള് വളരെ കുറച്ച് ഭക്തി ചെയ്താൽ പോലും അത് നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നു. ഇപ്പോൾ ഗജേന്ദ്രന് ഈ ഒരു അവസരത്തില് ജീവൻ മരണ പോരാട്ടം നടക്കുമ്പോൾ ഗജേന്ദ്രൻ അവിടെ ഭഗവാനെ ഓർക്കാനുള്ള അവസരം കിട്ടി. എന്തുകൊണ്ട്? കഴിഞ്ഞ ജന്മം അത്രയും ഭക്തി ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് അടുത്ത ജന്മം അത് പ്രയോജനപ്പെട്ടു. അതാണ് നമ്മൾ ഈ ജന്മം നമ്മൾ ഒരുപാട് ഇതുപോലുള്ള പ്രാർത്ഥനകൾ, നമ്മളിപ്പോ കുറെ പ്രാർത്ഥനകൾ കണ്ടു. അതില് കുന്തി ദേവിയുടെ പ്രാർത്ഥനകൾ, ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ, വൃത്രാസുരന്റെ പ്രാർത്ഥന, അങ്ങനെ ഈ പ്രാർത്ഥനകളൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റിയാൽ ഈ ജന്മം നമുക്ക് ഭക്തി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അടുത്ത ജന്മം ഇതെല്ലാം നമുക്ക് ഓർമ്മ കാണും. അത് നമുക്ക് തന്നെ ചിലപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത് എന്ന്. കാരണം നമ്മൾ ചില ശ്ലോകങ്ങളൊക്കെ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. പക്ഷെ നമ്മളത് ചൊല്ലുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് പഠിക്കാൻ സാധിക്കും. ആ പെട്ടെന്ന് നമ്മളത് പഠിക്കുന്നത് കഴിഞ്ഞ ജന്മം നമ്മൾ ഓൾറെഡി പഠിച്ചത് കൊണ്ടാണ് നമുക്കത് പെട്ടെന്ന് പഠിക്കാൻ സാധിക്കുന്നത്. അതാണ് കഴിഞ്ഞ ജന്മത്തിന്റെ ബാക്കിയാണ് ഈ ജന്മം എന്ന് ഉള്ള ഒരു നമുക്ക് പ്രാക്ടിക്കലായിട്ട് പറയാൻ പറ്റുന്ന ഒരു എക്സാമ്പിൾ. അപ്പൊ ഇവിടെ ഗജേന്ദ്രന് അങ്ങനെ ഓർമ്മ വരികയും ഭഗവാന്റെ വേറൊന്നും ഓർമ്മയില്ല, താൻ എന്താ കഴിഞ്ഞ ജന്മം രാജാവായിരുന്നു, അങ്ങനെ ശാപം കിട്ടി വന്നു, അതൊന്നുമല്ല അദ്ദേഹം ഓർത്തത്. ഈ പ്രാർത്ഥനകളാണ്. ആ കുടുംബത്തോടെ കഴിയുമ്പോഴൊന്നും അദ്ദേഹം ഇത് ഓർത്തില്ല. അവസാന നിമിഷമാണ് അദ്ദേഹത്തിന് ആ പ്രാർത്ഥനകൾ ഓർമ്മ വന്നത്. അങ്ങനെ ഗജേന്ദ്രൻ ആ പ്രാർത്ഥനകൾ, കഴിഞ്ഞ ജന്മം അദ്ദേഹം പഠിച്ചിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുകയാണ് ഈ ഭാഗവതത്തില് 8-ാം സ്കന്ധം 3-ാം അധ്യായത്തില് 2 മുതൽ 29 വരെയുള്ള ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ ഓരോന്നും നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരുണം പരമാനന്ദമാധവം ശ്രീചൈതന്യമീശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരണേ. ജയോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗജേന്ദ്രന്റെ പ്രാർത്ഥനകള്, ഈ പ്രാർത്ഥനകള്, ഗജേന്ദ്ര സ്തുതി, ഗജേന്ദ്രന്റെ ലീലകൾ, ഇതെല്ലാം നമ്മള് എല്ലാ ദിവസവും രാവിലെ നമ്മൾ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ ഇതിന്റെ ഫലസ്തുതി പറയാറുണ്ട്. ഇത് പ്രാർത്ഥനകൾ ചൊല്ലുന്നത് നമുക്ക് ആത്മീയമായിട്ട് പുരോഗമിക്കാൻ സാധിക്കും, നമുക്കൊരു ഭക്തനാവാൻ സാധിക്കും, ഉയർന്ന ഗ്രഹങ്ങളിൽ പോകാൻ സാധിക്കും, അങ്ങനെ പല ഫലസ്തുതികൾ പറയുന്നുണ്ട്. അപ്പൊ ഈ നമ്മൾ ഇപ്പൊ പറഞ്ഞ പോലെ ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾ നമ്മൾ പഠിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് ഈ ജന്മം മാത്രമല്ല, അടുത്ത ജന്മവും നമ്മുടെ കൂടെ വരുന്നതാണ് ഈ ഭക്തി. നമുക്ക് ആദ്യത്തെ പ്രാർത്ഥനയിലേക്ക് കടക്കാം.
श्रीगजेन्द्र उवाच ॐ नमो भगवते तस्मै यद एतच्चिदात्मकं पुरुषायादिबीजाय परेशायाभिधीमहि ॐ नमो भगवते तस्मै यद एतच्चिदात्मकं पुरुषायादिबीजाय परेशायाभिधीमहि ॐ नमो भगवते तस्मै यद एतच्चिदात्मकं पुरुषायादिबीजाय परेशायाभिधीमहि ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ, വിവർത്തനം വായിച്ചോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. വിവർത്തനം. ആനകളുടെ രാജാവ് ഗജേന്ദ്രൻ പറഞ്ഞു, പരമപുരുഷനായ വാസുദേവനെ ഞാൻ എന്റെ സാദരം പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. അദ്ദേഹം മൂലമാണ് ഈ ശരീരം ആത്മാവിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നത്. ആയതിനാൽ അദ്ദേഹമാണ് എല്ലാവരുടെയും മൂല കാരണം. ബ്രഹ്മാവിനെയും ശിവനെയും പോലുള്ള ശ്രേഷ്ഠ വ്യക്തികൾക്ക് പോലും ആരാധ്യാർഹനായ അദ്ദേഹം എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ ഞാൻ ധ്യാനിക്കട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. അപ്പോ ഇവിടെ പരമ പുരുഷനായിട്ടുള്ള വാസുദേവന് ഞാൻ എന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിക്കട്ടെ. അദ്ദേഹം മൂലമാണ് ഈ ശരീരം ആത്മാവിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ശരീരങ്ങൾ നമുക്കറിയാം, നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. അപ്പൊ ഈ ശരീരം ഈ പ്രവർത്തിക്കുന്നത്, നമുക്ക് കൈ അനക്കാൻ പറ്റുന്നതും സംസാരിക്കാനും നടക്കാനും ഒക്കെ പറ്റുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ഉള്ളില് ഒരു ആത്മാവുള്ളത് കൊണ്ടാണ്. ആ ശരീരത്തിന് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് അത് പ്രവർത്തിക്കുന്നത്, അല്ലെ? ഒരു ശവശരീരത്തിന് പഞ്ചഭൂതം കൊണ്ട് നിർമ്മിച്ചതാണ് ശവശരീരം, പക്ഷെ അതിന് അനങ്ങാനൊന്നും സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? അതിന്റെ അകത്ത് ആത്മാവ് ഇല്ലാത്തത്, ആത്മാവ് ആ ശരീരത്തിൽ നിന്ന് വെളിയിൽ പോയത് കൊണ്ട് ആ ശരീരം ജഡവസ്തുവായി മാറി. അപ്പൊ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ഈ ശരീരം, ഈ ആത്മാവുള്ള ഈ ശരീരം, നമ്മൾ കൃഷ്ണാവബോധം വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ശരീരം ആത്മീയമാവും. ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തികൾ, ഉയർന്ന ഭക്തന്മാരെല്ലാം, അവരുടെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരമല്ല. നമ്മൾ പുറമേ കാണുമ്പോൾ ഭൗതിക ശരീരമായിട്ട് തോന്നുമെങ്കിലും അവരുടെ ശരീരം ആത്മീയമാണ്. കാരണം ഈ ഭൗതിക ശരീരം എന്ന് പറഞ്ഞാൽ, ഈ ശരീരം കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ആത്മീയ ശരീരമുള്ള വ്യക്തികൾ അവരുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് അവരുടെ ശരീരം ആത്മീയമായി മാറുന്നത്. കാരണം അവർ ഒരു തരി പോലും സ്വന്തം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഓരോ നിമിഷവും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാകിയാൽ അവരുടെ ശരീരം ആത്മീയമാണ്. അപ്പൊ ഭഗവാന് വേണ്ടി ജീവിതം ഒഴിച്ചുവെച്ച് ഭഗവാൻ സേവനത്തിൽ മുഴുവനായി ഈ ഉണർന്നിരിക്കുന്ന ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അവരെ സാധാരണ മനുഷ്യരുടെ കൂട്ടത്തിൽ നമ്മൾ കൂട്ടാൻ സാധിക്കില്ല. കാരണം അവര് ആത്മീയമാണ്. നമ്മളുടെ ഗുരുഷു നര മധി. ഗുരു എന്ന് പറഞ്ഞാൽ ആത്മീയ ഗുരു, നമുക്ക് ദീക്ഷ തരുന്ന ആത്മീയ ഗുരു എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തെ ഒരിക്കലും ഒരു ഭൗതിക ശരീരസ്ഥനായിട്ട് കാണരുത്. അപ്പൊ ഒരു സാധാ മനുഷ്യനെ പോലെ നമ്മൾ ചിന്തിക്കും. അദ്ദേഹത്തിന്റെ ശരീരം ആത്മീയമാണ്. ഗുരു എന്ന് പറയുമ്പോൾ ഭഗവാന്റെ പ്രതിനിധിയാണ്. അപ്പൊ ആ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള വ്യക്തി സദാസമയം ഭഗവാനെ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ശരീരവും ആത്മീയ ശരീരമാണ്. നമ്മളിപ്പോ ആർച്ചാവിഗ്രഹം ഒരു ഭൗതിക കണ്ണോടുകൂടി നോക്കിയാൽ എന്താ കാണുന്ന? വെറും ഒരു കല്ലല്ലേ. ആ കല്ലിനെയാണ് നമ്മൾ പാലും നെയ്യൊക്കെ ഒഴിച്ച് ഇങ്ങനെ അഭിഷേകമൊക്കെ ചെയ്യുന്നു. അത് ഭൗതിക കാഴ്ചപ്പാട്. പക്ഷെ ഈ ഭൗതികമായിട്ടുള്ള വസ്തു ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭഗവാൻ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ അത് ആ കല്ല് ആത്മീയമായി മാറി. അത് ഭക്തന്മാർക്കേ മനസ്സിലാവുകയുള്ളൂ. മൂഢന്മാർ ആ കല്ലിനെ കല്ലായിട്ടേ കാണും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? യഥാമാം പ്രപദ്യന്തേ തദൈവ ഭജാമ്യഹം. ഭഗവാനെ നമ്മൾ എങ്ങനെ സമീപിക്കുന്നു അതുപോലെ ആയിരിക്കും ഭഗവാൻ തിരിച്ചു നമ്മളടുത്ത്. അപ്പൊ ഒരു കല്ലായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നെങ്കിൽ ശരി, ഇതൊരു വെറും കല്ലായിട്ടേ അവർക്ക് തോന്നുകയുള്ളൂ. എന്നാൽ ഭക്തന്മാർക്കറിയാം ഇത് വെറും കല്ലല്ല, ഇത് സാധാരണ ഒരു ഭൗതിക വസ്തുവല്ല, ഇത് ആത്മീയമായി മാറി. അത് ഭഗവാൻ തന്റെ എല്ലാ ശക്തികളും ആ വിഗ്രഹത്തിൽ സ്ഥാപിച്ചിരിക്കുകയാണ്. നമുക്ക് സേവനം ചെയ്യാനായിട്ട് ഭഗവാൻ ഭൗതികമായിട്ടുള്ള വസ്തുവിലൂടെ വരികയാണ്. അപ്പൊ അത് ആത്മീയമായിട്ട് കൺവേർട്ട് ചെയ്തു ഭഗവാൻ. നമ്മൾ ആ പ്രാണപ്രതിഷ്ഠ ചെയ്യുമ്പോൾ ആ വിഗ്രഹം ആത്മീയമായി മാറി.
അപ്പൊ ശുദ്ധ ഭക്തർ എന്ത് ചെയ്യും? അവർ സദാസമയം ഭക്തിയുത സേവനത്തിൽ ചെയ്ത് അതീന്ദ്രിയ തലത്തിലായിരിക്കും ശുദ്ധ ഭക്തർ ഇരിക്കുക. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. ആത്മാവിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിക്കുക ആയാൽ അദ്ദേഹം എല്ലാവരുടെയും മൂല കാരണമാണ്. എല്ലാവരുടെയും മൂല കാരണം ഭഗവാനാണ്. ശിവനും ബ്രഹ്മാവിനും പോലും ആരാധ്യനാണ് അദ്ദേഹം. എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ അദ്ദേഹത്തെ ഞാൻ ധ്യാനിക്കട്ടെ. അപ്പൊ ഇവിടെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ ഒരിക്കലും ഗജേന്ദ്രൻ ഭഗവാന്റെ രൂപത്തെ കുറിച്ച് പറയുന്നില്ല. ഗജേന്ദ്രൻ അതായത് ഇത് ശിവന്റെ, നമ്മുടെ കൃഷ്ണന്റെയോ രാമന്റെയോ നരസിംഹമോ അങ്ങനെ എന്തെങ്കിലും രൂപമായിട്ട് പറയുന്നില്ല. ഗജേന്ദ്രൻ കൂടുതലും ഇവിടെ പറയുന്നത് ഭഗവാന്റെ ഭഗവാന്റെ ലീലകളും ഭഗവാന്റെ വർണ്ണനകളും ഭഗവാന്റെ ഗുണങ്ങളും ഗുണത്തെക്കുറിച്ചും ഒക്കെ വർണ്ണിക്കുകയാണ്. അപ്പൊ ഗജേന്ദ്രനെ ഭഗവാൻ ഇങ്ങനെ 4 കൈകളുള്ള രൂപത്തിൽ ഭഗവാൻ വരണം അങ്ങനെയൊന്നും ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നില്ല. പക്ഷെ ഗജേന്ദ്രന്റെ ഈ പ്രാർത്ഥനകൾ കേട്ട് ആ സമയത്ത് ആ മന്വന്തരയിലുള്ള അവതാരമായിട്ടുള്ള ഹരിയാണ് ആ പ്രാർത്ഥന കേട്ട് ഗരുഡന്റെ പുറത്തേറി വരുന്നത്. അപ്പൊ ആ ഒരു പ്രാർത്ഥന നമ്മൾ മനസ്സിലാക്കണം. കാരണം ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിൽ ഒരിക്കലും ഗജേന്ദ്രൻ പറയുന്നില്ല കൃഷ്ണനെന്നോ രാമനെന്നോ വരാഹനെന്നോ അങ്ങനെ ഒരു രൂപത്തെ വർണ്ണിക്കുന്നില്ല. അദ്ദേഹത്തിന് ഭഗവാന്റെ രൂപം എന്താണെന്നും അറിയില്ല. പക്ഷെ എന്നാലും അദ്ദേഹം എന്താണ്, ഭഗവാന്റെ ഗുണഗണങ്ങളാണ് കൂടുതലും വർണ്ണിക്കുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതം, എല്ലാത്തിന്റെയും മൂല കാരണമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ബ്രഹ്മാവ് ശിവൻ പോലുള്ള ശ്രേഷ്ഠ വ്യക്തികൾ പോലും ആരാധ്യരാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിലും പ്രവേശിക്കുന്നു. ആ അദ്ദേഹത്തെ ഞാൻ ധ്യാനിക്കട്ടെ എന്നാണ് ഗജേന്ദ്രൻ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മിന്നിദം യതശ്ചേദം യേനേദം യായിദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. യസ്മിന്നിദം യതശ്ചേദം യേനേദം യായിദം സ്വയം യോസ്മാത് പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയംഭുവം. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു വായിച്ചു. ഹരേ കൃഷ്ണ. ഇവർക്ക് പരമോന്നതനായ ഭഗവാൻ സർവവും വിശ്രമം കൊള്ളുന്ന അത്യുന്നത തലമാണ്, എല്ലാം ഉത്പാദിപ്പിക്കപ്പെടുന്ന ഘടകമാണ്. ഈ പ്രത്യക്ഷ പ്രപഞ്ചം സൃഷ്ടിച്ച വ്യക്തിയും അതിന്റെ ഏക കാരണവുമാണ്. എന്നിരുന്നാലും അദ്ദേഹം കാരണത്തിൽ നിന്നും ഫലത്തിൽ നിന്നും വിഭിന്നനാണ്. എല്ലാത്തിനും സ്വയം പര്യാപ്തമായ ആ പരമദൈവത്തെ ഭഗവാന് ഞാൻ എന്നെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താണ്, ഈ പ്രത്യക്ഷ പ്രപഞ്ചം സൃഷ്ടിച്ച വ്യക്തിക്കും അതിന്റെ ഏക കാരണവുമാണ്. ഇവിടെയും ഭഗവാനാണ് ഈ പ്രപഞ്ച സൃഷ്ടിക്കുള്ള കാരണം എന്നിവിടെ വിശദീകരിക്കുകയാണ്. എല്ലാം വിശ്രമം കൊള്ളുന്നതും അതും ഭഗവാനിലാണ് വിശ്രമം കൊള്ളുന്നത്. എല്ലാ കാരണത്തിൽ നിന്നും ഫലത്തിൽ നിന്നും വിഭിന്നനാണ് അദ്ദേഹം. സ്വയം പര്യാപ്തമായ ഈ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഞാൻ എന്നെ സമർപ്പിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മളെ ഇതിന്റെ പർപ്പോട്ടിൽ പ്രഭാകർ പറയുന്നുണ്ട്, നമ്മളെ ഭൗതിക ശരീരം ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അത് നമ്മൾ കഴിഞ്ഞ ഇതിൽ കണ്ടു. അപ്പൊ ഇവിടെ ഭഗവത്ഗീതയിലെ 9.4 ശ്ലോകത്തിൽ പറയുന്നത്, മയാ തതമിദം സർവം ജഗത് അവ്യക്തമൂർത്തിന മത്സ്ഥാനി സർവഭൂതാനി. അപ്പോ ഇവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ പരമദിവ്യോത്തമ പുരുഷനാണ്, ആ എന്നിലാണ് എല്ലാം സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല. എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുകയാണ്. ഇവിടെ വേറൊരു ഉദാഹരണം പറയുന്നുണ്ട്. ഒരു കുടം, നമ്മളെ മണ്ണിൽ നിന്നുണ്ടാക്കിയതാണ് കുടം. ആ കുടം ഇരിക്കുന്നത് മണ്ണിലാണ്. ആ കുടത്തെ നിർമ്മിച്ചത് മണ്ണ് കൊണ്ടാണ്. കൂടാതെ ഈ കുടത്തെ ഉണ്ടാക്കുന്ന ആളാരാണ്? ആ കുടം ഉണ്ടാക്കുന്ന വ്യക്തി. അദ്ദേഹത്തിന്റെ ശരീരവും ഇതുപോലെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചതാണ്. അപ്പൊ എല്ലാം ഒരേ വസ്തു കൊണ്ട് ഇങ്ങനെ നിർമ്മിച്ചിരിക്കുകയാണ്. കുടമായാലും കുടം ഇരിക്കുന്ന സ്ഥലമായാലും കുടത്തെ ഉണ്ടാക്കുന്ന വ്യക്തിയാണെങ്കിലും എല്ലാം ഒരേ വസ്തുക്കൾ കൊണ്ടാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ ആണ് എല്ലാത്തിനും കാരണമെന്ന് ഒന്നുകൂടെ സ്ഥാപിക്കുകയാണ് ഇവിടെ ഗജേന്ദ്രൻ. ഈ പ്രകൃതി എല്ലാം നശിക്കുമ്പോഴും അത് അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിൽക്കുന്നു.
അല്ലെ? നമുക്കറിയാം മഹാവിഷ്ണുവിന്റെ ഉള്ളില് അദ്ദേഹത്തെ ശ്വാസോച്ഛ്വാസം എടുക്കുമ്പോഴാണ് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും പുറത്തോട്ട് വരികയും അകത്തോട്ട് പോവുകയും ചെയ്തു. ശ്വാസം വിടുമ്പോൾ എല്ലാ ബ്രഹ്മാണ്ടങ്ങളും പുറത്തു വരുന്നു. പിന്നീട് ഇതെല്ലാം നശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് ഇത് പോകുന്നു. അപ്പൊ എല്ലാം അദ്ദേഹത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള വ്യക്തിയാണ് ഭഗവാൻ. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാധിരാധിർ ഗോവിന്ദ സർവ കാരണം. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ളത് ആ ഈശ്വരനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഗോവിന്ദനാണ്. അദ്ദേഹത്തിന് ആത്മീയ സച്ചിദാനന്ദ വിഗ്രഹമാണ്. ആത്മീയമായിട്ടുള്ള സച്ചിദാനന്ദമായിട്ടുള്ള ശരീരമാണുള്ളത്. അപ്പം അദ്ദേഹം ഉണ്ടായത് ഒന്നിന്റെയും കാരണം കൊണ്ടല്ല. പക്ഷെ ഈ ബാക്കിയുള്ള കാണുന്ന എല്ലാ വസ്തുക്കളും അദ്ദേഹത്തിന്റെ കാരണം കൊണ്ടാണ്. അദ്ദേഹം കാരണമാണ് ഇതെല്ലാം സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ കാണുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം. യേ സ്വാത്മനീതം നിജമായയാർപ്പിതം ക്വചിത് വിഭാതം ക്വച തത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷത്തെ സാത്മമൂലോവതു മാം പരാത്പരാ. യാ സ്വാത്മനീതം നിജമായയാർപ്പിതം ക്വചിത് വിഭാതം ക്വച തത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷുഭയം തദീക്ഷത്തെ സ ആത്മമൂലോവതു മാം പരാത്പരാ. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടെങ്കിൽ ഹരേ കൃഷ്ണ മാതാജി, ഞാൻ വായിക്കാം. ഹരേ കൃഷ്ണ. ശരി, വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വന്തം ശക്തിയുടെ വിസ്തരണത്താൽ ഈ ഭൗതിക സൃഷ്ടിയെ ദൃശ്യമാക്കുകയും ചിലപ്പോൾ അദൃശ്യമാക്കുകയും ചെയ്യുന്നു. അദ്ദേഹം എല്ലാ പരിതസ്ഥിതികളിൽ രണ്ടുമാണ്: പരമമായ കാരണവും പരമമായ ഫലവും, നിരീക്ഷകനും സാക്ഷിയും. ആ വിധത്തിൽ അദ്ദേഹം സർവ്വിധനും അതീന്ദ്രിയനുമാണ്. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എനിക്ക് സംരക്ഷണം നൽകട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്, ഭൗതിക സൃഷ്ടിയെ ദൃശ്യമാക്കുന്നതും അദൃശ്യമാക്കുകയും ചെയ്യുന്നു. അത് ആ ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ടാണ് എല്ലാം സൃഷ്ടിക്കുകയും എല്ലാത്തിനെയും നിഗ്രഹിക്കുകയും ചെയ്യുന്നത്. സൃഷ്ടി, സംഹാരം, സ്ഥിതി എല്ലാം ഭഗവാൻ തന്റെ പ്രതിനിധികളിൽ കൂടെ ചെയ്യുന്നു. എല്ലാത്തിന്റെയും കാരണഭൂതൻ അത് ഭഗവാനാണ്. എല്ലാ കാരണവും പരമമായ ഫലവും എല്ലാത്തിനെയും നിരീക്ഷിക്കുന്നവനും സാക്ഷിയും ഭഗവാനാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ടല്ലേ, പരമാത്മാവായിട്ടിരുന്ന് അദ്ദേഹം എല്ലാത്തിനെയും നിരീക്ഷിക്കുന്നു, കൂടാതെ എല്ലാം സാങ്ഷൻ ചെയ്തു കൊടുക്കുന്നു. അതെല്ലാം ഭഗവാനാണ് ചെയ്യുന്നത്. ഇപ്പൊ പരമദിവ്യോത്തമ പുരുഷന് ഒരുപാട് ശക്തികളുണ്ട്. അദ്ദേഹത്തിന് പല ശക്തികളുണ്ട്. അതിൽ ഓരോ ശക്തി വെച്ച് അദ്ദേഹത്തിന് സൃഷ്ടിക്കണമെന്ന് തോന്നുമ്പോൾ സൃഷ്ടിക്കാനുള്ള ശക്തി ഉപയോഗിച്ച് അദ്ദേഹം സൃഷ്ടിക്കുന്നു. എന്നാൽ ഇതെല്ലാം സംഹരിക്കണമെന്ന് തോന്നുമ്പോൾ അതിന്റെ ശക്തി ഉപയോഗിച്ച് അദ്ദേഹം അത് സംഹരിക്കുന്നു. അപ്പൊ ഇതെല്ലാം എവിടാണ് നിൽക്കുന്നത്? എല്ലാം അദ്ദേഹത്തിലാണ് നിൽക്കുന്നത്. അദ്ദേഹമാണ് എല്ലാത്തിനെയും എല്ലാ നിരീക്ഷകൻ ഈ ഭഗവാനാണ്. ഏതവസ്ഥയിലായാലും ഭഗവാൻ ഒരു മാറ്റവും ഇല്ല. സൃഷ്ടിക്കുമ്പോഴും സംഹാരം നടക്കുമ്പോഴും ഒന്നും ഭഗവാൻ ഒരു മാറ്റവും ഇല്ലാതെ നിൽക്കുകയാണ്. അദ്ദേഹം ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് നിരീക്ഷകനായിട്ട് ഈ സൃഷ്ടിസ്ഥിതിയിൽ നിന്നും എല്ലാം വേറിട്ട് നിൽക്കുന്നവനാണ് ഭഗവാൻ. ഇതൊന്നും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഏത് സമയത്തും അദ്ദേഹം മാറ്റമില്ലാതെ സ്ഥിതി ചെയ്യുന്നു. എല്ലാത്തിനും നിരീക്ഷകനും സാക്ഷിയുമായിട്ട് നിൽക്കുന്നു. അദ്ദേഹം ഇതിൽ നിന്നെല്ലാം മാറി വ്യത്യസ്തനായിട്ട് നിൽക്കുന്നു. ഇതെല്ലാം ഭഗവാൻ കാരണമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. എന്നാൽ ഇതൊന്നും അദ്ദേഹത്തെ മാറ്റുന്നില്ല. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കാലേന പഞ്ചത്വമിതേഷു കൃഷ്ണർഷോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്തദാധീത് ഗഹനം ഗഭീരം യസ്തസ്യ പാരേഭിവിരാജതേ വിഭൂ. ഉമാദേവി മാതാജി വായിച്ചു. ഹരേ കൃഷ്ണ. കാലക്രമത്തിൽ ഗ്രഹങ്ങളും അവയുടെ നിയന്ത്രിതാക്കളും പാലകരും ഉൾപ്പെടെ ലോകത്തിലെ
ഹേതുകവും ഫലപ്രദവുമായ എല്ലാ സൃഷ്ടികളും സംഹരിക്കപ്പെടുമ്പോൾ അന്ധകാര നിബിഡമായ ഒരു സാഹചര്യം ഉളവാകും. ഈ അന്ധകാരത്തിനു മീതെ എങ്ങനെ തന്നെയായാലും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ ശരണം പ്രാപിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നു സംഹരിക്കുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതെല്ലാം ഭഗവാനാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ സംഹരിക്കുമ്പോൾ എല്ലാം അന്ധകാരമായി മാറുന്നു. ഈ സൂര്യനും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഈ ഭൗതിക ലോകം മൊത്തവും പോയി, എല്ലാം അന്ധകാരമായിട്ട് നിൽക്കും. പക്ഷെ അപ്പോഴും ആരുണ്ട്? എല്ലാത്തിനും മുകളിലായിട്ട് ഭഗവാൻ നിൽക്കുന്നു. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഈ ഒരു മന്ത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഇതിനെല്ലാം മുകളിലാണ്. അദ്ദേഹം പരമോന്നതതയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. എല്ലാ ദേവന്മാരിലും ബ്രഹ്മാവിനും ശിവനും എല്ലാം മുകളിലാണ് പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. എല്ലാത്തിന്റെയും നിയന്ത്രാവ് അദ്ദേഹമാണ്. എല്ലാം നശിക്കുമ്പോഴും എല്ലായിടത്തും അന്ധകാരമായിരിക്കുമ്പോഴും സൂര്യനെ പോലെ അദ്ദേഹം എപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന് ഒരു മാറ്റവുമില്ല. അപ്പോ നമ്മളുടെ ഭൗതിക ലോകവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പൊ ഇവിടെ ഇരുട്ടാണല്ലേ, ഇപ്പൊ രാത്രിയാണ്, സൂര്യനില്ല, മൊത്തം അന്ധകാരമാണ്. പക്ഷെ സൂര്യന് എവിടെയെങ്കിലും പോയിട്ടുണ്ടോ അന്ധകാരമായിട്ട്? സൂര്യൻ ഇപ്പോഴും അവിടെ നിൽപ്പുണ്ട്. വേറെ സ്ഥലങ്ങളിലെല്ലാം സൂര്യപ്രകാശം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ സൂര്യനെ പോലെയാണ്. അദ്ദേഹം ഇതെല്ലാം നശിക്കുമ്പോഴും ഈ അന്ധകാരം വരുമ്പോഴും അദ്ദേഹം അതിനെല്ലാം മുകളിലായിട്ട് നിലനിൽക്കുന്നു. അതല്ലേ നമ്മള് മഹാവിഷ്ണുവിന്റെ ശരീരത്തേക്ക് സൃഷ്ടിച്ച എല്ലാ ബ്രഹ്മാണ്ടങ്ങളും അകത്തേക്ക് കയറുകയാണ്. അപ്പോ അവിടെ ബ്രഹ്മാണ്ടങ്ങളൊന്നുമില്ല, മൊത്തം അന്ധകാരം. പക്ഷെ ആരുണ്ട്? ഭഗവാൻ അവിടെ മാറ്റമില്ലാതെ ഭഗവാൻ അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇതിനെല്ലാം ഉയർന്നതാണ് ഭഗവാൻ എന്ന് ഈ മന്ത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. നയസ്യ ദേവാ ഋഷയ പദം വിദുർ ജന്തു പുനകോർഹതി ഗന്ധുമീരിതം യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവതു. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആകർഷകങ്ങളായ വേഷങ്ങൾ അണിഞ്ഞ് വേദിയിൽ വിവിധ രീതികളിൽ നടനം ചെയ്യുന്ന കലാകാരനെ അവന്റെ പ്രേക്ഷകർ തിരിച്ചറിയില്ല. അതുപോലെ പരമോന്നതനായ കലാകാരന്റെ കർമ്മങ്ങളും സവിശേഷതകളും ദേവന്മാർക്കും മഹർഷിമാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. മൃഗങ്ങളെ പോലെ ബുദ്ധിഹീനൻ ആയവർക്ക് തീർച്ചയായും കഴിയില്ല. ദേവന്മാർക്കോ മാമുനിമാർക്കോ ബുദ്ധിഹീനർക്കോ ഭഗവാന്റെ സവിശേഷതകൾ ഗ്രഹിക്കാനോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പദവി വാക്കുകളാൽ പ്രകടിപ്പിക്കാനോ കഴിയില്ല. ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എനിക്ക് സംരക്ഷണം നൽകട്ടെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആകർഷകങ്ങളായ വേഷമണിഞ്ഞ് വേദിയിൽ വിവിധ രീതിയിൽ നടനം ചെയ്യുന്ന കലാകാരനെ പ്രേക്ഷകർ തിരിച്ചറിയുന്നില്ല. അപ്പോ അത് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു കഥകളി നടക്കുകയാണ്, സ്റ്റേജിൽ കഥകളി പെർഫോം ചെയ്യാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്തവർ കാണുമ്പോൾ അവർക്ക് വലിയ താല്പര്യം കാണില്ല. ഇത് എന്താണ് ഈ കാണിക്കുന്നത്, ഈ ചെയ്യുന്ന ഏത് കഥയാണ്, ഇതിനൊന്നും അറിയില്ലെങ്കിൽ അവർക്ക് അതൊന്നും തിരിച്ചറിയില്ല എന്താണ് ചെയ്യുന്നത് എന്ന്. പക്ഷേ ഈ കഥ അറിയാവുന്നതും ഈ കലയെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന വ്യക്തികൾ അത് നല്ല രീതിയിൽ ആസ്വദിക്കും. ഭഗവാന്റെ ചില ലീലകളായിരിക്കും കഥകളിയിൽ കൂടെ കാണിക്കുന്നത്. കൂടാതെ ആ മുദ്രകളും ആ അഭിനയവും മുഖത്തെ എക്സ്പ്രഷൻസും ഒക്കെ കലാകാരനായിട്ടുള്ള വ്യക്തിക്ക് ഒരുപാട് ആസ്വദിക്കാൻ സാധിക്കും. അതുപോലാണ് ഭഗവാൻ വന്ന് ഓരോ ലീലകൾ ആടുമ്പോൾ സാധാരണ വ്യക്തികൾക്ക്, ഇതൊന്നും അറിയാത്തവർക്ക് ഇതൊന്നും തിരിച്ചറിയാൻ സാധിക്കില്ല. ഭഗവാൻ ലീലകൾ ആടുമ്പോൾ ഇത് എന്തിനാണ്, അവരൊക്കെ ചിലപ്പോൾ ഊഹാപോഹങ്ങളിൽ ഓരോ കഥകൾ മെനഞ്ഞ് ഇങ്ങനെ ആയിരിക്കാം അതായിരിക്കാം എന്ന് മെനഞ്ഞിരിക്കും. പക്ഷെ ഒരു ഭക്തനറിയാം എന്താണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്ന ഈ ലീലകൾ, അതിന്റെ ഉദ്ദേശം എന്താണ്. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് തന്നെ ഇവിടെ ഒരു കലാകാരനെ പോലെ വന്ന് ഇവിടെ ഓരോ ലീലകൾ ആടുന്നത് എന്നും അദ്ദേഹത്തിന് ആ ഭഗവാന്റെ ജന്മവും കർമ്മവും എല്ലാം മനസ്സിലാക്കുന്ന ആർക്കാണ്? അത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അല്ല, ഇവിടെ പറയുന്നുണ്ട്, ഗജേന്ദ്രന്റെ ഈ പ്രാർത്ഥനയിൽ പറയാണ്, ഈ കലാകാരന്റെ കർമ്മവും സവിശേഷതയും. അപ്പൊ ഏത് കലാകാരൻ എന്ന് പറയുന്നത് ഇവിടെ ആരാണ്? നമ്മളെ ഭഗവാൻ.
ഭഗവാൻ ചെയ്യുന്ന ഈ കർമ്മവും സവിശേഷതവും ദേവന്മാർക്കും മഹർഷിമാർക്കും പോലും മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പൊ ഈ ദേവന്മാർക്കും മനസ്സിലാവുന്നില്ല. മഹർഷിമാരൊക്കെ എത്രയോ നാളുകൾ ഇരുന്ന് ധ്യാനിച്ചു കൊണ്ടിരുന്നിട്ട് പോലും അദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഈ ലീലകളുടെ അർത്ഥം എന്താന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പോ ഒരു സാധാരണ വ്യക്തിയുടെ ചിന്തകൾക്ക് ഒട്ടും ഗ്രഹിക്കാൻ പറ്റുന്നതല്ല ഭഗവാന്റെ ഈ ലീലകൾ. അപ്പോ ഇവിടെ പറയുന്നുണ്ട്, ഒരു മൃഗമായിട്ടുള്ള എനിക്കും അപ്പൊ എങ്ങനെയാണ് സാധിക്കുക? മൃഗങ്ങളെ പോലെ ബുദ്ധിഹീനർ ആയവർക്ക് തീർച്ചയായിട്ടും കഴിയില്ല. മഹാമുനികൾക്കും ദേവന്മാർക്ക് പോലും മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് മൃഗങ്ങളെ പോലെ ബുദ്ധിഹീനരായവർക്ക് കഴിയുക? ദേവന്മാർക്കോ മാമുനിമാർക്കോ ബുദ്ധിഹീനർക്കോ ഭഗവാന്റെ സവിശേഷതകൾ ഗ്രഹിക്കാനോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പദവി വാക്കുകളിൽ പ്രകടിപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല. വാക്കുകൾ കൊണ്ട് പോലും വർണ്ണിക്കാൻ കഴിയില്ല. ആ ഭഗവാന് എനിക്ക് സംരക്ഷണം നൽകട്ടെ എന്ന് ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കിനി 7ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദിദിക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്ത സംഗാമുനയസ്സു സാധവാ ചരന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാ സുഹൃദ സമേ ഗതി. ഹരേ കൃഷ്ണ. ഇനി ആരെങ്കിലും വായിക്കുന്നുണ്ടോ? ഞാൻ വായിക്കട്ടെ മാതാജി. ഗീതാ മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. എല്ലാ ജീവികളെയും തുല്യരായി ദർശിക്കുന്ന, എല്ലാവരോടും സൗഹൃദത്തിൽ വർത്തിക്കുന്ന, വനത്തിൽ പ്രവേശിച്ച് ബ്രഹ്മചര്യം, വാനപ്രസ്ഥം, സന്യാസം ഇവകളുടെ ശപഥങ്ങൾ വീഴ്ച കൂടാതെ പാലിക്കുന്ന സന്യാസിമാരും മഹാമുനിമാരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സർവമംഗളകരമായ പാദപങ്കജങ്ങളുടെ ദർശനം കാക്ഷിക്കുന്നു. അതേ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ആകട്ടെ എന്റെ ലക്ഷ്യം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇപ്പൊ എല്ലാ ജീവികളെയും തുല്യമായി ദർശിക്കുന്ന വ്യക്തി, അതാണ് ഭക്തന്മാർ അല്ലെ. പണ്ഡിത സമദർശിന. എല്ലാരെയും, മൃഗമായാലും മനുഷ്യരായാലും താഴ്ന്ന കുലത്തിലുള്ളവരായാലും ഉയർന്ന കുലത്തിലുള്ളവരായാലും എല്ലാരിലും ആത്മീയത മാത്രം കാണുന്ന വ്യക്തികൾ, അതാണ് ഭക്തന്മാർ. ഭക്തന്മാര് ഉയർന്ന അവബോധമുള്ള വ്യക്തികളാണ്. അവരെല്ലാരെയും തുല്യമായി കാണുന്നു, ഒന്നിനെയും വേർതിരിച്ച് കാണുന്നില്ല. എല്ലാവരും ഭഗവാന്റെ അംശമായിട്ടും, കൂടാതെ അവരുടെ എല്ലാവരുടെയും ഉള്ളിൽ പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നതായിരിക്കും അങ്ങനെയുള്ള വ്യക്തികൾ എല്ലാരെയും കാണുന്നത്. എല്ലാരും ഭഗവത് പുരുഷൻ, പരമ ദിവ്യോത്തമ പുരുഷന്റെ അംശത്തെ കാണുന്നു. കൂടാതെ ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്തായിട്ട് ആണ്. ഈ കാണുന്ന എല്ലാ ജീവജാലങ്ങളുടെയും ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറയുന്ന സുഹൃതം സർവഭൂതാനം, അത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. അപ്പൊ ആ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ളവരാണ് ഈ ഗുരുക്കന്മാർ. കൂടാതെ ഉയർന്ന ഭക്തർ, അവരെല്ലാരും ഭഗവാനെ ആണ് എല്ലാത്തിലും ദർശിക്കുന്നത്. അവർ രാജ്യം തമ്മിൽ വേർതിരിച്ച് കാണുന്നില്ല, സമൂഹം തമ്മിൽ വേർതിരിച്ച് കാണുന്നില്ല. എപ്പോഴും അവരുടെ ചിന്ത എന്താണ്? ഈ കാണുന്നവരെല്ലാരും തിരിച്ച് അവർ മനസ്സിലാക്കണം തങ്ങൾ ആരാണ്, തങ്ങൾ ശരീരമല്ല. ശരീരബോധത്തിൽ നിന്ന് ആത്മീയ ബോധത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക, അവർക്ക് കൃഷ്ണാബോധം പറഞ്ഞു കൊടുക്കുക, ഭഗവത്ഗീത പഠിപ്പിക്കുക, ഈ ലക്ഷ്യമാണ്. കാരണം അവർക്ക് കാണാൻ പറ്റുന്നുണ്ട് ഇവരെല്ലാം ആത്മാവാണ് എന്ന്. പക്ഷെ ശരീരബോധത്തിലുള്ളവർക്ക് എത്ര പറഞ്ഞാലും അവർക്ക് അത് മനസ്സിലാവില്ല. അവര് ഞാൻ ശരീരമല്ലേ എന്നുള്ള ആ ഒരു മായയ്ക്ക് അടിമപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കാൻ അത്രയും കാരുണ്യമുള്ളവരാണ് ഭക്തന്മാർ. അവരുടെ ലക്ഷ്യം എന്താണ്? ഈ ഭക്തന്മാരുടെ എല്ലാം ലക്ഷ്യം ആ പരമദിവ്യോത്തമ പുരുഷന്റെ മംഗളകരമായ പാദപങ്കജങ്ങൾ ദർശനം കാക്ഷിക്കുന്നവരാണവർ. മഹാമുനിമാരും സന്യാസിമാരുമെല്ലാം ആ ഭഗവാന്റെ പാദപങ്കജങ്ങളുടെ ദർശനം കാക്ഷിക്കുന്നു. അവരെല്ലാം പരമഹംസന്മാരാണ്. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും ചെയ്യാനില്ല. ഭൗതികമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മുക്തരാണ്. അവര് പൂർണ്ണമായും ഭഗവാനെ ശരണം പ്രാപിച്ചവരാണ്. അവർക്ക് ഭഗവാന്റെ പാദപങ്കജങ്ങളെയാണ് ദർശനം കാക്ഷിക്കുന്നത്. അപ്പോ ഇവരെല്ലാം കാക്ഷിക്കുന്ന ഏത് വ്യക്തിയാണോ അതേ പരമപുരുഷൻ ഭഗവാനാകട്ടെ എന്റെ ലക്ഷ്യവും എന്ന് ഗജേന്ദ്രൻ പറയുന്നു. ഇവരെല്ലാം കാക്ഷിക്കുന്ന ആ ലക്ഷ്യം തന്നെ ആകട്ടെ എന്റെയും ലക്ഷ്യം എന്ന് ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുകയാണ്. 8, 9 ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.
न विद्यते यस्य च जन्म कर्म वा न नामरूपे गुणदोष एव वा तथापि लोक्याप्यय सम्भवायया स्वमायया तान्यनुकालमृच्छति तस्मै नमः परेशाय ब्रह्मणेऽनन्तशक्तये अरूपायोरुरूपाय नमः ആശ്ചര്യകർമ്മണേ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി, ഒരു ഡൗട്ട് ഉണ്ട്. ഗജേന്ദ്രൻ എന്ന് പറഞ്ഞത് ഞാൻ ഇന്നലെ ക്ലാസ് അറ്റൻഡ് ചെയ്തില്ല, അതുകൊണ്ട് ചോദിക്കണം. ആ ദിവസം ഗജേന്ദ്രൻ എന്ന് പറഞ്ഞ അദ്ദേഹം ഗജേന്ദ്രൻ ആനയായിട്ട് വന്ന ആനയായിട്ട് വന്നതാണ്. ആ നമ്മുടെ ഗജേന്ദ്രൻ എന്ന ആനയാണ്. കഴിഞ്ഞ ജന്മം ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു. ആ രാജാവിന് അഗസ്ത്യ മുനിയുടെ ശാപം ഏറ്റത് കൊണ്ട് അടുത്ത ജന്മം ആനയായിട്ട് വന്നു. അതാണ് ഗജേന്ദ്രൻ. ശരി. ആ ശാപത്താൽ ജനിച്ചതാണ് അല്ലേ? ആ ശാപം കൊണ്ടാണ് ഗജേന്ദ്രനായിട്ട് മാറിയത്, ആനയായിട്ട് മാറിയത്. അതുകൊണ്ടാണ് ആ ആനയുടെ ശരീരത്തിലായിട്ട് പോലും ഗജേന്ദ്രന് ഈ പ്രാർത്ഥനകൾ അർപ്പിക്കാൻ സാധിച്ചത്. കഴിഞ്ഞ ജന്മം അത്രയും ഭക്തി അദ്ദേഹം ചെയ്തിരുന്നു. അദ്ദേഹം വലിയൊരു ഭക്തനായിരുന്നു. അപ്പൊ കഴിഞ്ഞ ജന്മം പഠിച്ചിരുന്ന ആ പ്രാർത്ഥനകൾ അവസാനം ഈ ജീവൻ മരണ പോരാട്ടത്തിന്റെ ഇടയിൽ അദ്ദേഹം ഓർമ്മ വന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. ഈ പിക്ചറിൽ കാണുന്നില്ലേ, ഇതാണ് നമ്മുടെ ഗജേന്ദ്രൻ. ആ ഗജേന്ദ്രന് ഈ മുതല പുഴയിൽ ഇറങ്ങി കുളിക്കാൻ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ സന്തോഷിച്ച് ആസ്വദിച്ചിരുന്നപ്പോഴാണ് ഈ കുളത്തില് ഈ പുഴയില് മുതല വന്ന് ഇദ്ദേഹത്തിന്റെ കാലിൽ കടിക്കുന്നത്, ഗജേന്ദ്രന്റെ കാലിൽ കടിക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം കുടുംബാംഗങ്ങളും രക്ഷിക്കാൻ ശ്രമിച്ചു, അദ്ദേഹം സ്വയം രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടൊന്നും നടന്നില്ല. ആരുമില്ല എന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹം ഓർത്തത്, ഈ പ്രാർത്ഥനകൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അങ്ങനെ ആ പ്രാർത്ഥനകള് ഭഗവാനെ അർപ്പിക്കാൻ. ഹരേ കൃഷ്ണ. പ്രഭുജി ജോയിൻ ചെയ്യാൻ ലേറ്റ് ആയോ? ഇത് നമ്മൾ ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ പറഞ്ഞിട്ടാണ് പ്രാർത്ഥന കയറിയത്. സാരമില്ല, ഒന്നുകൂടെ യൂട്യൂബില് ആദ്യത്തെ ഭാഗം കേട്ടാൽ മതി പ്രഭുജി, അപ്പൊ കുറച്ചുകൂടെ ക്ലിയർ ആവും. അല്ല, ഇന്ന് തുടങ്ങിയതേ ഉള്ളൂ. നമ്മൾ ഗജേന്ദ്രന്റെ പ്രാർത്ഥനകൾ ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇന്ന് ഫസ്റ്റ് ക്ലാസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പ്രഹ്ലാദന്റെ പ്രാർത്ഥനകളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിലെല്ലാം കണ്ടത്. ഇന്നാണ് ഗജേന്ദ്രന്റെ പ്രാർത്ഥന തുടങ്ങിയത്. അതെ അതെ. പക്ഷേ ഭാഗവതം തുടങ്ങിയത് ഫസ്റ്റ് മെയ് തൊട്ടിട്ടല്ലേ? പ്രഭുജി, ഈ ക്ലാസ് പ്രാർത്ഥനകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. ശരിക്കുള്ള ഭാഗവതം ക്ലാസ് നമുക്ക് രാവിലെയാണ്. അത് എത്ര? 7 മണിക്ക്? 6:30 അല്ലേ? 6:30 7:30 അതെല്ലാ ദിവസവും രാവിലെ 7:30 ഉണ്ട് പ്രഭുജി. അപ്പൊ അതിന് ജോയിൻ ചെയ്യും. ഇത് നമ്മൾ ഭക്തി സദാചാറില് ഈ ഭാഗവതത്തിലെ പ്രാർത്ഥനകൾ മാത്രം സെലക്ട് ചെയ്ത് പറയുകയാണ്. കഴിഞ്ഞ ഈ ഭക്തി സദാചാർ ക്ലാസ് തുടങ്ങിയിട്ട് കുറച്ച് നാളായി പ്രഭുജി. കാരണം നമ്മൾ ഇതില് ആദ്യം അവതാരങ്ങൾ പറയുന്നുണ്ട്, പിന്നെ സദാചാരം നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട എങ്ങനെയാണ് അതൊക്കെ കഴിഞ്ഞു. പിന്നെ 10 അവതാരങ്ങളുടെ വർണ്ണന ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ പ്രാർത്ഥനയിലൊക്കെ കയറിയത്. ഇപ്പൊ പ്രാർത്ഥന ഇപ്പം നമ്മൾ ശരിക്കും 14ാമത്തെ ആയി അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. 14 മാതാജി. 14ാമത്തെ പ്രാർത്ഥനയിലെത്തി പ്രഭുജി. മൊത്തവും നമുക്ക് 25 പ്രാർത്ഥനകളുണ്ട്. ഓരോ ആദ്യത്തെ സ്കന്ധം, 2ാമത്തെ സ്കന്ധം, 3ാമത്തെ ഓരോ സ്കന്ധത്തിൽ നിന്നും സെലക്റ്റഡ് ആയിട്ടുള്ള പ്രാർത്ഥനകളാണ് എടുക്കുന്നത്. ഇപ്പൊ നമ്മൾ 8ാമത്തെ സ്കന്ധമായി. ഇതിനു മുമ്പ് 1ാമത്തെ സ്കന്ധത്തിലെ കുറച്ച് പ്രാർത്ഥന കണ്ടു. അവിടെ വ്യാസദേവന്റെ, അർജുനന്റെ, കുന്തിദേവിയുടെ പ്രാർത്ഥന, ഭീഷ്മരുടെ പ്രാർത്ഥന, ശുകദേവ ഗോസ്വാമിയുടെ പ്രാർത്ഥന, കർദമ മുനി, ദേവഹൂതി, ധ്രുവന്റെ പ്രാർത്ഥന, ഋതു മഹാരാജാവ്, വൃത്രാസുരൻ, ചിത്രകേതു, പ്രഹ്ലാദ മഹാരാജാവ്. ഇപ്പൊ നമ്മൾ ഗജേന്ദ്രന്റെ പ്രാർത്ഥനയിലാണ് നിൽക്കുന്നത്. ഓക്കെ പ്രഭുജി. ഹരേ കൃഷ്ണ. നമ്മളിപ്പോ 7, 8, 9 അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനം ഗീതാ മാതാജി വായിച്ചോളൂ.
ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ഭൗതിക ജന്മം, കർമ്മങ്ങൾ, നാമം, രൂപം, ഗുണങ്ങൾ, ദോഷങ്ങൾ ഇവകളൊന്നുമില്ല. ഈ ഭൗതിക ലോകം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നതിന്റെ ലക്ഷ്യം നിറവേറ്റുന്നതിന് അദ്ദേഹം തന്റെ സ്വന്തം ആന്തരിക ശക്തിയാൽ ഭഗവാനെ പോലെ അല്ലെങ്കിൽ കൃഷ്ണ ഭഗവാനെ പോലെ മനുഷ്യരൂപത്തിൽ അവതരിക്കുന്നു. അദ്ദേഹത്തിന് അളവറ്റ ശക്തിയുണ്ട്. ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്ത നിരവധി രൂപങ്ങളിൽ അദ്ദേഹം അത്ഭുതകരമായി പ്രവർത്തിക്കുന്നു. ആയതിനാൽ അദ്ദേഹം പരബ്രഹ്മമാകുന്നു. അദ്ദേഹത്തിന് ഞാൻ എന്റെ ആദരങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട് ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞാൽ നമ്മളെ ഭൗതികമായിട്ടുള്ള രൂപമല്ല ഭഗവാന്. ഭഗവാന് ആത്മീയ രൂപമാണ്, ആത്മീയ സ്വരൂപമാണ് അദ്ദേഹത്തിനുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് ആത്മീയ ഗുണങ്ങളുടെ ഒരു സംഹാരം തന്നെയാണ് ഭഗവാനുള്ളത്. അപ്പൊ ഈ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നത്? നമ്മൾ 4-ാമത്തെ അധ്യായത്തില് 8-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃത. ഭക്തന്മാരെ സംരക്ഷിക്കാനും അസുരന്മാരെ നിഗ്രഹിക്കാനും. അപ്പോ ഈ അസുരന്മാരെ നിഗ്രഹിക്കപ്പെടുമ്പോ അവിടെ അവർക്ക് ഗുണം കിട്ടുകയാണ്. സാധാരണ മനുഷ്യനെ പോലെ ഒരാളെ കൊന്ന് അവിടെ നശിക്കുന്നുമില്ല. ഭഗവാൻ ഒരാളെ നിഗ്രഹിച്ചാൽ പോലും അവിടെ ഗുണമാണ്. ആ വ്യക്തിക്ക് അതീന്ദ്രിയതയിലേക്ക് ഉയരുകയാണ്. ഈ ഭൗതികതയിൽ നിന്ന് അവർക്ക് മുക്തി ലഭിക്കുന്നു. അപ്പൊ ഒരു സംശയം ചോദിക്കട്ടെ, ഭക്തന്മാരും മുക്തി ലഭിക്കുന്നതും അസുരന്മാർക്ക് മുക്തി ലഭിക്കുന്നതിലുള്ള വ്യത്യാസം എന്താണ്? ഹരേ കൃഷ്ണ. ഭക്തന്മാർക്ക് മുക്തി ലഭിച്ചാൽ എവിടെ എത്തും? പറഞ്ഞോളൂ മാതാജി. ഭഗവാന്റെ ധാമത്തിലെത്തും, ഗോലോക വൃന്ദാവനത്തിലെത്തും. ഭഗവാന്റെ ധാമത്തില് ഭഗവാന്റെ കൂടെ സേവനം ചെയ്യാൻ പറ്റും. ഇനി അസുരന്മാർക്കാണ് മുക്തി ലഭിക്കുന്നെങ്കിലോ? ഭഗവാന്റെ കൈകളാൽ വധിക്കപ്പെട്ടു, അവർക്ക് മുക്തി ലഭിക്കുകയാണ്. അവരെവിടെ എത്തും? അവര് ബ്രഹ്മലോകം വരെ എത്തും. അതെ, ബ്രഹ്മലോകം അല്ലെങ്കിൽ ബ്രഹ്മജ്യോതിയിലാണ് എത്തുക. ബ്രഹ്മത്തിൽ ലയിക്കുക എന്ന് പറയില്ലേ, അവിടെ അവിടം വരെ അവർക്ക് പോകാൻ സാധിക്കും. ആ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ പക്ഷെ അവരും എന്താണ്, ഭൗതികതയിൽ നിന്ന് മുക്തി അവർക്കും ലഭിച്ചു. ആ ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ച് അവര് ബ്രഹ്മജ്യോതിയിലെത്തി. എന്നാൽ ഭക്തന്മാർക്ക് ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിച്ച് നേരിട്ട് ഭഗവാന്റെ കൂടെ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നു. ആ വ്യത്യാസം. പക്ഷെ രണ്ടുപേരും ഭൗതികതയിൽ നിന്ന് മുക്തി ലഭിക്കുകയാണ്. അപ്പൊ ഭഗവാൻ ചിലടത്ത് പറയും ഭഗവാൻ നിർഗുണനാണ്. നിർഗുണൻ എന്ന് പറഞ്ഞാൽ ഗുണങ്ങളില്ല എന്നല്ല, ഭഗവാൻ ഗുണങ്ങൾക്ക് അതീതനാണ്. അദ്ദേഹം ഈ 3 ഗുണങ്ങൾ അദ്ദേഹത്തെ ബാധിക്കില്ല. ഗുണങ്ങൾക്ക് അതീതനാണ്. അദ്ദേഹത്തിന്റെ ശരീരം, അദ്ദേഹത്തിന്റെ നാമവും ഭൗതികമായിട്ടുള്ള നാമമല്ല. നമ്മള് രാമ, കൃഷ്ണ എന്നൊക്കെ പറഞ്ഞാൽ അതിന് നമ്മളെ മുക്തി തരാനുള്ള ശക്തിയാണ് ഈ നാമങ്ങൾക്കുള്ളത്. ഭഗവാനും ഭഗവാന്റെ നാമവും ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ ഭഗവാനുമായിട്ട് നമ്മൾ നേരിട്ട് ബന്ധം സ്ഥാപിക്കുകയാണ്. ഈ മന്ത്രത്തിന് നമ്മളെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് തന്നെ പേഴ്സണലി നമുക്ക് ഫീൽ ചെയ്യും. ഇതിൽ വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെയായിരുന്നു, നാമം ജപിച്ചതിന് ശേഷം നമ്മളുടെ അവബോധത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വന്നു, നമ്മളുടെ കാമക്രോധങ്ങൾക്കൊക്കെ എത്ര ക്ഷയിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും അല്ലെ? അതാണ് നാമത്തിന്റെ ശക്തി. ആ നാമം സാധാരണ നാമമല്ല, അതങ്ങ് ഗോലോകത്തു നിന്നും ഭഗവാന്റെ എല്ലാ ശക്തിയും, നാംനാം അകാരി ബഹുധാർ നിജ സർവശക്തിസ്, എല്ലാ ശക്തിയും കൂടി ചേർന്ന് വന്ന ഭഗവാൻ തന്നെ കലികാലെ നാമരൂപ കൃഷ്ണ അവതാർ. ഭഗവാൻ നാമരൂപത്തിൽ വന്നിരിക്കുകയാണ് കലികാലത്ത്. അപ്പൊ ആ നാമത്തിന് അത്രയും ശക്തിയുണ്ട്. അജാമിളനെ ഉദാഹരണം എടുക്കാം. അജാമിളൻ നാരായണ എന്ന നാമം ഭഗവാനെ പോലും അല്ലാത്ത സ്വന്തം മകനെയാണ് വിളിച്ചത്. എന്നിട്ട് പോലും എന്താണ്, യമദൂതന്മാരെക്ക് അജാമിളനെ കൊണ്ടുപോകാൻ സാധിച്ചില്ല. അജാമിളൻ പിന്നെ ഭക്തിയുത സേവനം ചെയ്ത് വൈകുണ്ഠത്തിൽ പോകാൻ സാധിച്ചു. അത്ര ശക്തിയാണ് ഭഗവാന്റെ നാമത്തിന്. അപ്പൊ ഭഗവാൻ ഈ ഭൗതിക ലോകത്ത് അവതരിക്കുമ്പോൾ ഒരിക്കലും ഭൗതിക വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച ശരീരമല്ല. അദ്ദേഹം ഇവിടെ വന്ന് ലീല ചെയ്യുമ്പോഴും അദ്ദേഹത്തിന്റെ ശരീരം അതീന്ദ്രിയമാണ്. ഭൗതികത അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പം ഭഗവാന്റെ ശക്തി അത് അത്രയും ഉയർന്നതാണ്. ഭഗവാൻ എപ്പോഴും അതീന്ദ്രിയ അവസ്ഥയിലാണ്. ഒരിക്കലും നമ്മൾ ഭഗവാനെ സാധാരണ മനുഷ്യനായിട്ട് കാണരുത്. ഭഗവാന്റെ നാമവും സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വിളിക്കുന്ന ഓരോരുത്തരുടെ ഭൗതികമായിട്ടുള്ള നമ്മളെ പേരായിട്ടും കാണരുത്. ഭഗവാന്റെ നാമവും ആത്മീയമാണ്, ഭഗവാന്റെ ശരീരവും ആത്മീയമാണ്.
ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 10ാമത്തെ ശ്ലോകം തൊട്ട് നാളത്തെ